വേളാങ്കണ്ണി പള്ളിയൊക്കെ കണ്ട് തിരിച്ച് വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിലെത്തി. വെറും 200 മീറ്റർ മാത്രമാണ് വേളാങ്കണ്ണി പള്ളിയിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ദൂരം. ഇവിടെ നിന്ന് 4:40 30 രൂപ നിരക്കിൽ നമുക്ക് ടിക്കറ്റ് ഉണ്ട്. നേരെ നാഗപട്ടണത്ത് ചെന്നിറങ്ങാം. അവിടെ ചെന്നിറങ്ങി 3ാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് 1ാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞാൽ നമുക്ക് തൃശ്ശൂർക്കുള്ള ട്രെയിൻ കിട്ടുന്നതാണ്. എറണാകുളം വരെ പോകുന്ന കാരക്കൽ എക്സ്പ്രസ്. അപ്പൊ എല്ലാവരും റെഡിയായി. വണ്ടി കറക്റ്റ് 4:40 തന്നെ ഇവിടെ നിന്ന് പുറപ്പെട്ടു. 10 മിനിറ്റ് കൊണ്ട് ഈ വണ്ടി ഏകദേശം വേളാങ്കണ്ണിയിൽ നിന്ന് നാഗപട്ടണം ചെന്ന് ചേരും. അങ്ങനെ നാഗപട്ടണത്തെത്തി. ഇവിടെ പ്ലാറ്റ്ഫോം നമ്മൾ മാറി കയറണം. 3rd പ്ലാറ്റ്ഫോമിലാണ് ഈ വണ്ടി വരുന്നത്. അവിടെ നിന്ന് 1st പ്ലാറ്റ്ഫോമിലേക്ക് കയറി ഇറങ്ങണം. ഇതാ നമ്മുടെ ട്രെയിൻ വന്നു. ഇനി ഈ ട്രെയിനിൽ കയറിയാണ് നമ്മുടെ യാത്ര. അങ്ങനെ നമ്മൾ നേരെ തൃശ്ശൂരിലേക്ക്. അങ്ങനെ പുലർച്ചെ 4:40 ആയപ്പോൾ നമ്മൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പോൾ ഓക്കെ, ബൈ.